അസ്സലാമലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇത് നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒരു 5 വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. അതിൽ 2 ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കണത്. ഇനി നിങ്ങളുടെ അടുത്ത് മീഡിയം സൈസ് ആണെങ്കിൽ 2 തക്കാളി എടുക്കണം. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ ഒട്ടും തരിയില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കണത്. ഇതിലേക്ക് 3 മീഡിയം സൈസ് സവാള ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഈ സവാള നമ്മൾ ഒരു ചെറിയ തീയിൽ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാണ് വിധത്തിൽ വഴറ്റിയെടുക്കണം. എപ്പോഴും ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ 1.5 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. പൊടികള് കരിയാതെക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. നല്ലോണം മൂക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കാം ചിക്കൻ ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കണം. ഇനി ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമ്മൾ അരച്ചു വെച്ചേക്കണം മസാല പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിന്റെ ഓയിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആവണ വരെ നമ്മളിത് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ അടച്ച് ഒരു 15 മിനിറ്റോളം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ നോക്കാം ഉപ്പൊക്കെ പാകണമെന്ന്. എന്നിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റോളം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വളർന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ തന്നെ കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.